എല്ലാവർക്കും ശിങ്കാരി കിച്ചൺ എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈവനിങ് മുതൽ നൈറ്റ് വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ്. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പികളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഇപ്പോൾ ഒരു 4 മണിയായി. ഇപ്പോൾ മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വരാറായി. അപ്പോൾ ഞാൻ ആദ്യം അവർക്കൊരു സ്നാക്സ് റെഡിയാക്കിയാണ്. ഞാൻ കട്ട്ലറ്റ് ആണെന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ, ചിക്കൻ കട്ട്ലറ്റ്. അപ്പോൾ അതിൽ ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് ചതച്ചതിട്ട് ഒന്ന് ഫ്രൈ ആയതിന് ശേഷം ഒരു ചെറിയ സവാള ഇട്ട് കൊടുക്കുക. അതൊന്ന് വാടിയാൽ മതി കേട്ടോ, ഒന്ന് ഫ്രൈ ആവണമെന്നില്ല. ജസ്റ്റ് ഒന്ന് വാടിക്കിട്ടതിന് ശേഷം അതിലേക്ക് മസാല ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പൊടിയുടെ പച്ചമണം മാറുന്നവരെ നല്ലതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് പൊട്ടറ്റോയും ക്യാരറ്റും ഒന്ന് പുഴുകി ഉടച്ചു വെച്ചിട്ടുണ്ട്, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 സ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ചിക്കൻ വേവിച്ചപ്പോഴേ കുറച്ച് ഗരം മസാലയും കുരുമുളക് പൊടിയും മഞ്ഞളുപ്പൊക്കെ വെച്ച് വേവിച്ചിട്ടാണ് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നാലും മസാലയ്ക്ക് വേണ്ടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഇനി ഒരു പിടി ബ്രെഡ് പൊടിച്ചതും നമ്മൾ ചിക്കൻ ക്രഷ് ചെയ്ത് വെച്ചിട്ടില്ലേ, അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ലതായിട്ട് മിക്സ് ചെയ്ത് യോജിച്ചെടുക്കണം. അപ്പോഴേക്കും ആ സ്കൂളിൽ നിന്ന് മക്കളൊക്കെ വന്ന്, അപ്പോൾ അവർ ബ്രെഡ് എടുത്തുകൊണ്ട് വെച്ച് കഴിക്കണേന കേട്ടോ. ബ്രെഡ് പൊടിച്ചതിൻ്റെ ബാക്കി ബ്രെഡ് ഇരുന്ന് അങ്ങനെ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണം. ബ്രെഡ് ഭയങ്കര ഇഷ്ടമാണ് രണ്ടുപേർക്കും, അങ്ങനെ അതൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ ഞാൻ വീണ്ടും കിച്ചണിൽ വന്ന്, അപ്പോൾ അതൊന്ന് ചൂടൊന്ന് മാറാൻ വേണ്ടി വേറൊരു പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് വെച്ചു കേട്ടോ. അല്ലെങ്കിൽ കട്ട്ലറ്റ് റെഡി ആവില്ല. അപ്പോൾ അവർക്കൊക്കെ ഒന്നും ഇനി 5 മണിയാകുമ്പോൾ ട്യൂഷനോ വേണ്ടതാണ്, അപ്പോൾ പെട്ടെന്ന് റെഡിയാക്കി എടുക്കണം. അതുകൊണ്ട് ഞാൻ ഇതുപോലെ ഒരു പരന്ന പ്ലേറ്റിലേക്ക് മാറ്റി ഒന്ന് ഇതുപോലെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തണുത്ത് കിട്ടുമല്ല. അപ്പോൾ നമ്മൾ ആ തണുത്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ അത് ഒന്ന് റോൾ ചെയ്ത് എടുക്കുക കേട്ടോ. ഞാനിവിടെ കട്ട്ലറ്റ് ഇതാ ഇതുപോലെ ഒരു നെയ്യുടെ കുപ്പിയുടെ അടപ്പിലാണ് ഷേപ്പ് ചെയ്ത് എടുക്കണം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. ഇനി ഈ ഷേപ്പ് ചെയ്ത് ഈ മുട്ടയും അല്പം ഉപ്പും 1 സ്പൂൺ മൈദയും വെള്ളവും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ച കൂട്ടാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് മിക്സ് ചെയ്ത് ബ്രെഡ് പൊടിയിൽ മുക്കി ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഓയിൽ ഇതാ ഒഴിക്കുകയാണ്. അതൊന്ന് ചൂടായതിന് ശേഷം നമുക്കിതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാ കട്ട്ലറ്റും റെഡിയായി. അപ്പോൾ ഞാനിവിടെ കട്ട്ലറ്റും ചായയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചായ ഒന്ന് അടിച്ചെടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് തണുത്തതിന് ശേഷം അവർക്ക് കൊടുക്കുക. അങ്ങനെ അവർ ചായയൊക്കെ കുടിച്ചിട്ട് ഇതാ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സുന്ദരി പൂച്ചയും നമ്മുടെ ഹാപ്പിയൊക്കെ അവിടെ നിൽക്കുകയാണ്. അങ്ങനെ അവർക്ക് ഒരു കട്ട്ലറ്റ് എടുത്തുകൊണ്ട് പോയി അതിൽ നിന്ന് രണ്ടുപേർക്കും കൊടുക്കുകയാണ് കേട്ടോ. സുന്ദരി പൂച്ച നല്ല ഇഷ്ടത്തോടെ കഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഹാപ്പിയും കഴിച്ച് അപ്പോൾ അവരിതാ ട്യൂഷന് പോവുകയാണ്. ഇനി ഞാൻ കുറച്ച് സമയം പുറത്തൊക്കെ ഇറങ്ങി സുന്ദരി പൂച്ചയും നമ്മുടെ പശുക്കുട്ടിയും പശുക്കളെയൊക്കെ കാണും. പിന്നെ ഞാൻ കുറച്ച് പുല്ലൊക്കെ ഇവിടെ നട്ടിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒന്ന് വെള്ളം ഒഴിക്കും. എന്നാൽ നമ്മളെ തോടടുത്തുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് വേണമെങ്കിലും കോരി ഒഴിക്കാം. അങ്ങനെ ഒഴിച്ച് പിന്നെ കുറച്ച് ജോലികളൊക്കെ കഴിഞ്ഞ് ഞാൻ വീണ്ടും ആ കിച്ചണിൽ വന്ന്, ഇപ്പോൾ 7 മണിയായി കേട്ടോ. അവർ ഇനി 7 ആകുമ്പോൾ വരും. അപ്പോൾ ഞാനത് ആ പാലൊന്ന് കാച്ചിയെടുക്കുകയാണ്. അതിലേക്ക് അല്പം മഞ്ഞളും കൂടെ ചേർത്ത് കാച്ചയാണ്. അപ്പോൾ എന്നും പാലൊന്നും കുടിക്കില്ല കേട്ടോ, 1.5 ഇടം ഇടവിട്ടാണ് പാല് കുടിക്കുന്നത്. ഇപ്പോൾ പാല് വീട്ടിലുണ്ടെന്നും പറഞ്ഞ് എന്നും കുടിക്കില്ല. അപ്പോൾ നമ്മൾ മഞ്ഞളൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലതാണെന്ന് പറയുമല്ലോ, പ്രതിരോധ ശേഷിയൊക്കെ കിട്ടും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ മഞ്ഞളൊക്കെ ഇട്ട് കൊടുക്കണമാണ്. അപ്പോൾ അതൊന്ന് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കാം. ഇനി അത് നമുക്കൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ തണുത്തിട്ട് കൊടുക്കുമ്പോഴാണ് അവർ പെട്ടെന്ന് കുടിക്കണത് കേട്ടോ, അല്ലെങ്കിൽ അതവിടെ വച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ അതൊന്ന് തണുക്കാൻ വെച്ചു. ആ സമയത്ത് എന്നാൽ രാത്രി ഡിന്നറിന് ഞാൻ നൂൽപുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വയ്ക്കണം കേട്ടോ. അപ്പോൾ തിളച്ച വെള്ളത്തിൽ നമ്മൾ നൂൽപുട്ട് തയ്യാറാക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ടും നല്ല പെട്ടെന്ന് നമുക്കത് റെഡിയാക്കി എടുക്കാനും പറ്റും. അതിലേക്ക് ഞാൻ അല്പം ഓയിൽ ചേർക്കുന്നുണ്ട്. ഓയിലും ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ഇട്ടാണ് ഞാൻ വെള്ളം തിളപ്പിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഓയിലൊക്കെ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ നമ്മളെ നൂൽപുട്ടിന്. അങ്ങനെ ഞാൻ ഇതാ മാവൊക്കെ എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ പൊടിച്ച മാവ് അല്പം തരിയുള്ള മാവാണ് കേട്ടോ. അപ്പം ഞാൻ പിന്നെ അതിന് നമ്മൾ അരിപ്പ കൊണ്ട് അരിച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എടുത്ത്
ആണ് നൂൽപുട്ടെന്ന് റെഡിയാക്കുന്നത്. അപ്പോൾ ഇതാ വെള്ളമൊക്കെ തിളച്ച വെള്ളമൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് അത് റെഡിയാക്കി മാവ് റെഡിയാക്കി എടുക്കണം. അപ്പോഴേക്കും നമ്മൾ കാച്ചി വെച്ചിട്ടുള്ള പാലൊക്കെ നല്ലതായിട്ട് ആവശ്യത്തിനുള്ള ചൂടുകൾ കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് ഗ്ലാസ്സിലാക്കി അവർക്ക് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ആക്കി വയ്ക്കുക. അപ്പോൾ ഞാൻ അടുത്തിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നൂൽപുട്ടിൻ്റെ മാവ് ഒന്ന് തണുത്ത് കിട്ടാൻ വേണ്ടി ഞാൻ ഇതാ പരന്ന പാത്രത്തിലോട്ട് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ആ പാത്രം അതുപോലെ ഇതാ വെള്ളം ഒഴിച്ച് വെച്ച് അപ്പോൾ പെട്ടെന്ന് കുതിർന്ന് നമുക്കത് പെട്ടെന്ന് കഴുകി വയ്ക്കാൻ പറ്റും. ഇനി ഞാൻ നൂൽപുട്ടെല്ലാം ഇതാ റെഡിയാക്കി എടുക്കുന്നു. അപ്പോൾ നമ്മുടെ ഡിന്നറ് ചിക്കൻ കറിയും നൂൽപുട്ട് ഇവിടെ റെഡിയായി. അപ്പോൾ ചിക്കൻ കറിയുടെ റെസിപ്പി ഞാൻ കാണിക്കാത്തതാണ് കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ചിക്കൻ കറിയാണ് ഞാൻ സാധാ ചില വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ്, വെറൈറ്റി ആയിട്ടൊന്നുമല്ല. അങ്ങനെ നമ്മൾ ഡിന്നറൊക്കെ കഴിഞ്ഞ് ഇതാ പാത്രങ്ങളെല്ലാം ക്ലീൻ ചെയ്ത് വെച്ച് കിച്ചണെല്ലാം അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ തീർന്നു. അടുത്ത വീഡിയോയിൽ കാണാം.